Shake it, baby. Everybody shake it, baby. ഇപ്പൊ കാണുന്ന ഓയിൽ വെല്ലാണ് കേട്ടോ. അതെ, നമ്മൾ ചെറിയ കിണർ കുത്തി ഓയിൽ എടുക്കുന്ന പോലെ അസർബൈജാനിൽ ഓയിൽ എടുക്കുന്നത് അങ്ങനെയാണ്. വലിയ ഡ്രില്ലിംഗ് റിഗൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത്രയും സ്മോൾ ആയിട്ട് ഇങ്ങനെ സിനിമയിലും ഫോട്ടോയിലും മാത്രം കണ്ടിട്ടുള്ള റിഗാണിത്. ഇത് ചെറിയ അവരുടെ ചെറിയൊരു ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് അവരെന്തോ ചെറിയ സെറ്റപ്പ് ചെയ്തേക്കുവാണ്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ മഡ് വോൾക്കാനോയിൽ വന്നിരിക്കുകയാണ് ഇപ്പോൾ. അതായത് അസർബൈജാനിലുള്ളൊരു സ്പെഷ്യാലിറ്റിയാണ് മഡ് വോൾക്കാനോ. ഈ ചെളിയുടെ വോൾക്കാനോ ആണ്. ഇതിങ്ങനെ തിളച്ചോണ്ടേയിരിക്കും. ഇത് കണ്ടോ, കണ്ടോ ചിലക്കുന്നുണ്ടോ? ഇങ്ങനെ ചെറിയ വോൾക്കാനോസ് ഇങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ, ഇങ്ങനെ തിളച്ചോണ്ടേയിരിക്കുന്നത്. എന്താ സംഭവം എനിക്കറിയില്ല. ഇത് ഇവിടുത്തെ ഒരു കാണാനുള്ളൊരു സംഭവമാണ്. അത് ഈ മണ്ണിന് കുറെ ഔഷധ ഗുണമുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ ചൊറിയൊക്കെ മാറുന്നത്. ഏതായാലും ഞങ്ങൾക്ക് ചൊറിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ച് മുഖത്ത് തേച്ചില്ല. ചിലർ ഇതൊക്കെ എടുത്ത് മുഖത്ത് തേക്കുന്ന പറയാം. കണ്ടോ തിളയ്ക്കുന്നുണ്ടോ? അതെ, ഇതിന്റെ വലുതുണ്ട്. പക്ഷെ വലുത് അപ്പുറത്തെ വേറെ വലിയ മലയിലാണ്. ആ മലയിലോട്ട് കയറാൻ ഒരു സമയമൊന്നുമില്ല. കുറച്ച് സമയം കൂടുതലെടുക്കും അത് കയറാനും പിന്നെ അവിടെ ചെന്ന് തിരിച്ചു വരാൻ. പിന്നെ അവിടെ ഇത്ര വലുതാണെന്ന് അറിയത്തില്ല. നമ്മളവിടെ എല്ലാം പോയി പെട്ടുപോകുന്നൊരു പേടിയുണ്ട്. ഇദ്ദേഹം പറയുന്നത് ഇവിടെ ഈ നാച്ചുറൽ റിസോഴ്സ് കൊണ്ട് സമ്പന്നമാണ് ഈ കൺട്രി. അതായത് നാച്ചുറൽ ഗ്യാസ്, ഓയിൽ, അതുകൊണ്ടെല്ലാം കൊണ്ട് കണ്ടില്ല. അപ്പോൾ ആ മഡ് വോൾക്കാനോയുടെ അകത്ത് ഗ്യാസ് ഉള്ളതുകൊണ്ട് പുള്ളി ലൈറ്റർ എത്തിച്ച് നോക്കുമ്പോഴത്തേക്ക് അവിടെ തീ കത്തുന്നതാണോ കണ്ടോ, തീ കത്തി പിടിക്കുന്നത് കണ്ടോ. അതാണ് ഇതിൻ്റെ സംഭവം. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഈ രാജ്യത്തിൻ്റെ. അപ്പം ഇനി അടുത്ത് കാണാൻ പോകുന്ന ഡെസ്റ്റിനേഷൻ അങ്ങനെ ഒരു ഡെസ്റ്റിനേഷൻ യനാർ എന്ന് പറഞ്ഞ ഡെസ്റ്റിനേഷൻ. അത് ഫയർ പോയിന്റ് ആണ്. ഇതുപോലെ നാച്ചുറൽ ഗ്യാസ് കാരണം ആ തീ അവിടെ ഒരിക്കലും അടയത്തില്ല. അതിങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. മനുഷ്യ പിടിക്കണം മൊബൈൽ മഡ് വോൾക്കാനോക്കകത്ത് പോകും. പിന്നെ കാശ് കാണുന്നുണ്ടോ കൂട്ടുകാരെ? ഡോറെ കാണുന്നുണ്ടോ? നിങ്ങൾ നോക്ക്, മാളക്കുട്ടിയെ കാണുന്നുണ്ടോ? നോക്ക് എവിടെ നോക്കൂ? സൈഡിൽ നോക്ക്. പറയൂ മാളക്കുട്ടി. ആ ദൂരെ കാണുന്ന ഓയിൽവെല്ല, ചെറിയ കിണർ കുത്തിയെടുക്കുന്നെന്ന് പറഞ്ഞാലേ അതും അതാണ്. അവിടെ ഷിപ്പ് ഉണ്ടല്ലോ, ടെർമിനലാണോ? നീ ഒരു ഷിപ്പ് എടുക്കുന്നതാണോ? അതെ, ചെറിയ നീല സ്പോട്ട്. വരുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ വോൾക്കനാണിത്. വലിയ മഡ് വോൾക്കാനോ. ഇതിങ്ങനെ തിളച്ചോണ്ടേയിരിക്കും മഡ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. കണ്ടോ? ഓക്കെ,
അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് യനാർ ഡാം. ഫയർ മൗണ്ടൻ ആണ് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് എന്തൊക്കെ വന്നാലും മഴയും മഞ്ഞും എന്ത് വന്നാലും ഇവിടെ ഇങ്ങനെ നാച്ചുറൽ ഗ്യാസ് ഉണ്ടായിട്ട് ഇവിടെ ഇങ്ങനെ തീ കത്തിക്കൊണ്ടേയിരിക്കും, ഇത് മാറത്തില്ല. ഈ സ്ഥലത്തിന്റെ പേര് തന്നെ യനാർ ഡാം എന്ന് പറഞ്ഞാൽ ഇവരുടെ ലാംഗ്വേജിൽ അസർബൈജാൻ ലാംഗ്വേജ് ബേണിംഗ് മൗണ്ടൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതാണ് അവര് അത് കാണാനാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. ബാക്കി കാണുന്നില്ല, അത് അങ്ങനെ കെടാതെ അത് കത്തിക്കൊണ്ടിരിക്കും. ക്യാമറ കൂടെ ആണോ? ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. ഞാൻ കുരിശാ നോക്കി അപ്പുറത്ത് ചെന്ന് ഫോട്ടോ എടുത്തേക്കാന്ന് വീണ്ടും ഞാൻ ഇപ്പാണെങ്കിൽ നിൽക്കുന്നു മാളക്കുട്ടി. മാളക്കുട്ടി ലോങ് ഷോട്ട് വരട്ടെ. മാളക്കുട്ടി കൊണ്ട് നോക്ക്, നമുക്ക് മുഖത്തോട്ട് നോക്കൂ, കൊണ്ട് നോക്കൂ. ആണോ പിണങ്ങി നിൽക്കുന്നത് മാളക്കുട്ടി? അതെ. മാളക്കുട്ടി ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വളരെ ഉറക്കപ്പീച്ചയാണ്, ഭ്രാന്തിയാണ് അവൾ. ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. ചുണ്ടത്താണ് ചുണ്ടത്താണ് മാളക്കുട്ടിയുടെ കുണ്ടിന്ന് വെക്കുന്ന പോലെ. ഞാൻ എൻജോയ് ചെയ്തോണ്ട് കേട്ടോ. ഇയാളിങ്ങനെ വഴക്കൊക്കെ കിട്ടും വെറുതെ ഇരുന്നാണ്. ഞാനായിട്ടൊന്നും ഇടുന്നല്ലേ, തലത്തന്നെ ഇടുന്നാണ്. എന്നെ കുറ്റമൊന്നും പറയരുത്. മാളക്കുട്ടി ദേഷ്യം വരുന്നുണ്ടോ? അതാണ് മാളക്കുട്ടിയുടെ മൂക്ക് ചുമന്നിരിക്കുന്നത്. മൂക്കത്തിന് അറ്റത്താണ് ശുണ്ടി. ഞാൻ ശുണ്ടിയുടെ തൊട്ട് നോക്കട്ടെ. ചുമ്മാ നോക്കട്ടെ, ചിലപ്പോ ശുണ്ടി രസം ഉണ്ടെങ്കിലോ. ശുണ്ടി ഇതാണ് ശുണ്ടി മോളെ, അതല്ലേ ശുണ്ടി. എന്ത് ചിരിയാടി നീ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നതിനാ? ആ കണ്ണാടി വെച്ച് ഇങ്ങോട്ട് നോക്കല്ലേ, പേടിച്ചു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. And donkeys to grind salt. Grindle salt. Salt പൊടിക്കാൻ വേണ്ടി എന്തോ ഡോങ്കി കുതിരകളൊക്കെ ഉപയോഗിച്ച് കറക്കിക്കൊണ്ടിരുന്ന എന്തോ സാധനമാണ്. ഇതൊക്കെ അതിൻ്റെ വാങ്ങലേ. ഇതൊക്കെ എടുത്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. മറ്റേ കല്ലടിച്ച് ആടടിച്ച് വെക്കുന്നില്ല, മറ്റേ മൃഗങ്ങളെ കെട്ടാൻ വേണ്ടി. ആ കല്ലാന്ന് പറഞ്ഞിട്ട് ആ കല്ലെടുത്ത് വെച്ചേക്കുവാ. ഈ ഓട്ടയുണ്ട്, ഞാൻ കമ്പിട്ടിട്ട് അതേ കെട്ടി വെക്കുന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ആ കല്ലൂർ എടുത്തിട്ട് പറയാം ആളുകളെ കെട്ടാനുള്ള ഇതാണ്. ഇതിവിടെ ഈ ഫയർ പോയിന്റിനടുത്തുള്ള മ്യൂസിയമാണേ.
ഹായ് ഗായ്സ്, ഞങ്ങളാണെങ്കിൽ ഒരു ട്രഡീഷണൽ ബാത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഇവിടെ ബാക്കുവിലാണെങ്കിൽ ഫേമസ് ആണ് ഹമാം എന്ന് പറയും. ട്രഡീഷണൽ ബാത്തിനാണിത് പറയുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു ട്രഡീഷണൽ ബാത്ത് ചെയ്യുന്നൊരു കടയാണിത്. ആ ഷോപ്പിലെ ഈ ഡെക്കറേഷൻസ് ആണ് ഈ കാണുന്നില്ല, എന്തോ കുറേ തലയോട്ടികളും അതും ഇതും ഒക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നല്ലൊരു അന്തരീക്ഷം, വേറൊരു അറ്റ്മോസ്ഫിയർ. സോംബീസിൻ്റെ ഒന്നും കാണിച്ചില്ല, പൈറേറ്റ്സിൻ്റെയോ ഏതാണ്ടിൻ്റെയൊക്കെ കുറേ കാണിച്ചിട്ട് ഇച്ചിരി ഭയാനകമായി സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അകത്തോട്ട്. പക്ഷേ രസമുണ്ട് ഇത് കാണാൻ. അവർ എനിക്ക് ഫുള്ള് വുഡിലാണ് ചെയ്തേക്കുന്നത്. തടി മുകളിൽ മൊത്തം കല്ലാണ്, കല്ലിൻ്റെ മുകളിൽ വുഡിൽ ചെയ്ത കുറേ തലകളും തലയോട്ടുകളും പൈറേറ്റ്സിൻ്റെ ഫോട്ടോയും അമ്മയുടെ ഫോട്ടോയും 1-2 സോംബീസിൻ്റെ ഫോട്ടോയും അങ്ങനെയൊക്കെ വെച്ച് അവർ ചെയ്തേക്കുന്നു. നല്ല രീതിയിൽ അത് മനോഹരമായിട്ട് അത് കൊത്തുപണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ചെയ്തിട്ട് ഞങ്ങൾ അകത്ത് പോയിട്ട് മസാജുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോയി സ്റ്റീം ബാത്ത് ചെയ്യാം. സ്റ്റീം ബാത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സോണ ചെയ്യാം. അങ്ങനെയുള്ളൊരു സിസ്റ്റമാണ് ഇവിടെ. അത് മനോഹരമായിട്ടുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. കണ്ടോ, നേരിൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ട് ഇത്. ഇപ്പോൾ ഈ കാണുന്നത് ഇവിടെയുള്ള ഒരു റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചാണ്. ഇതിവിടുത്തെ ഒരു അസർബൈജാനി ഫുഡാണ്. ഷാപ്ലോ എന്നെങ്ങാണ്ടാണ് ഇതിൻ്റെ പേര്. ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്, നമ്മുടെ ബിരിയാണി പോലൊക്കെ ഇരിപ്പുണ്ട്, കണ്ടിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഇതൊരു എഡിബിൾ ഹൗസാണ് കേട്ടോ. ഇത് മുഴുവൻ നമുക്ക് കഴിക്കാം. ഇതിപ്പോൾ ഈ കാണുന്നത് ഞങ്ങൾ താമസിക്കുന്ന ബുൾവാർഡ് ഹോട്ടലിൽ അവർ ക്രിസ്മസ് പ്രമാണിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതെ, ഇന്ന് ഞങ്ങളിപ്പോൾ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിട്ട് സ്റ്റീം ബാത്തൊക്കെ ചെയ്ത് സോണയൊക്കെ ചെയ്ത് ഇങ്ങനെ റിലാക്സ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ രാത്രി 11 മണിയായി. സ്വിമ്മിംഗ് പൂൾ ഇപ്പോൾ ക്ലോസ് ചെയ്യും. അപ്പം നാളെ ഞങ്ങൾ തിരിച്ച് അബുദാബിക്ക് പോകും. അപ്പം റിലാക്സ് ചെയ്യാൻ വേണ്ടി കിടന്നാണ്. നാളെ ചിലപ്പോൾ ഞങ്ങൾ ഓർത്തഡോക്സ് ചർച്ചിൽ പോകും. പിന്നെ ഒരു ട്രഡീഷണൽ ബാത്ത് ചെയ്യണമെന്നുണ്ട്. ചിലപ്പോൾ അതിനൊക്കെ പോയാൽ ചാൻസ് ഉണ്ട്, ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇന്ന് രാത്രി നാളെ രാവിലെ എന്താണേലും ഇന്നത്തോടെ നമ്മുടെ ട്രിപ്പ് തീരുവാണ്. അതെ, നാളെ നമ്മൾ തിരിച്ച് അബുദാബിക്ക് പോവാണ്. അപ്പൊ ശരി, അതെ, ഇനി അബുദാബി ചെന്നിട്ടാണ്. അപ്പൊ ശരി, ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.